ശ്രീ സജീവൻ, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരു താരതമ്യത്തിന്. ഇപ്പോൾ വികസനം, ആ വികസനത്തിൻ്റെ സാധ്യത എൽ ഡി എഫ് കാണുന്നു. സർക്കാരിൻ്റെ വികസനത്തെ അതിൻ്റെ പോരായ്മകളെ ചൂണ്ടിക്കാട്ടുമ്പോൾ അത് സാധ്യതയാകുമെന്ന് പ്രതിപക്ഷം കാണുന്നു, ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തത്, സംഘടനാപരമായി തൃക്കാക്കരയിൽ നാളിതുവരെ ഇല്ലാത്തവണ്ണമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിലേക്ക് ആകെ ശ്രദ്ധിച്ചതുവഴി ഇടതുമുന്നണി പ്രചരണ രംഗത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുറച്ചുകൂടി വിശദീകരിച്ച് അരുൺ പറഞ്ഞതുപോലെയുള്ള ഇടതുമുന്നണിയുടെ സമീപനം ഒരു ഭാഗത്ത്, അതിനോട് താരതമ്യം ചെയ്യാവുന്ന യു ഡി എഫ് ഒ. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എല്ലാ ഉത്തരവാദിത്വവും പ്രതിപക്ഷ നേതാവിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെ അഭിമാന പോരാട്ടമായി സ്ഥാനാർത്ഥിക്കും അപ്പുറം വി ഡി സതീശനിലേക്ക് തെരഞ്ഞെടുപ്പ് വിഷയമോ ചർച്ചകളോ ഒക്കെ മാറുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ, എന്നാൽ അവിടുത്തെ അനൈക്യവുമായി ബന്ധപ്പെട്ട നിശബ്ദതകൾ, അകന്നു നിൽക്കലുകൾ, ഏറ്റവും ഒടുവിൽ അവിടെ ഉയർന്ന ഈ നമ്മൾ മുമ്പ് സംസാരിച്ച വിഷയത്തിലെ കോൺഗ്രസിനുള്ളിലെ തന്നെ വനിതാ നേതാക്കളുടെ വളരെ പരസ്യമായിട്ടുള്ള പ്രതിഷേധങ്ങളുടെയോ വിമർശനങ്ങളുടെയോ സ്വരം ഒരു ഭാഗത്ത്. അപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളിലെ മുന്നണികൾ തിരിച്ചുള്ള താരതമ്യം നോക്കിയാൽ താങ്കളുടെ ഒരു വിലയിരുത്തൽ പോളിംഗിന് ശേഷം എന്താണ്, എങ്ങനെയാണ്? ഒന്നാമത്തെ കാര്യം, യു ഡി എഫ് സ്വന്തം തട്ടകമാക്കി അവർ പൊന്നാപുരം കോട്ട എന്ന് പറയുന്ന ആ തൃക്കാക്കര മണ്ഡലത്തിൽ അവരെനിക്ക് തോന്നുന്നു ഈ പുതിയ സാഹചര്യം വെച്ചുകൊണ്ട് വേണ്ട ആസൂത്രണത്തോട് കൂടിയിട്ടുള്ള കൂട്ടായ നടപടികളിലേക്ക് പോയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞ പോലെ വി ഡി സതീശൻ്റെ പ്രസ്റ്റീജ് മത്സരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അതുകൊണ്ടാണ് ഈ പറഞ്ഞ രൂപത്തിൽ ഈ അശ്ലീല ദൃശ്യം പ്രചരിപ്പിച്ചതിന് ന്യായീകരിച്ചുകൊണ്ട് സതീശൻ മാത്രം സംസാരിക്കുന്ന ഒരവസ്ഥയുണ്ടായത്. ഇവിടെ തോറ്റാൽ അത് സതീശൻ്റെ തോൽവിയാണ് എന്ന് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അത് പറയാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ സതീശന് ഇത്തരം കാര്യങ്ങൾ കൂടി, ഇത് എങ്ങനെയെങ്കിലും ജയിക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഇതിനെപ്പോലും ന്യായീകരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് ഇതിലൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളൊരു തെരഞ്ഞെടുപ്പിലോ വളരെ ലാഘവത്തോടു കൂടിയിട്ട് ആണ് കൈകാര്യം ചെയ്യുന്നെങ്കിൽ ഉണ്ടാകുന്ന ഒരു അപകടം ഇവിടെ കാണുന്നുണ്ട്. ആ അപകടം ഒരുപക്ഷെ യു ഡി എഫിൻ്റെ തോൽവിക്ക് വരെ കാരണമായ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിച്ചില്ലെങ്കിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ സാബു ജേക്കബ് എന്ന് പറയുന്ന വ്യാപാര രാഷ്ട്രീയക്കാരൻ അല്ലാത്ത രൂപത്തിൽ ഇപ്പം പുറത്ത് പറയുന്ന മനസാക്ഷി വോട്ടിനപ്പുറത്തേക്കുള്ള വല്ല കളികളും കളിച്ചില്ല എങ്കിൽ ഇവിടെ ഈ അത്ഭുതം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അട്ടിമറിയുടെ സാധ്യത വളരെ കൂടുതലാണ്. കാരണം എൽ ഡി എഫ് തങ്ങളുടെ മണ്ഡലമല്ല, ഒരു കാലത്ത് ഞങ്ങളെ പിന്തുണച്ചിട്ടുള്ള മണ്ഡലമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫ് നേതാക്കന്മാർ, പ്രത്യേകിച്ച് സതീശൻ ആദ്യം തന്നെ പറഞ്ഞത് ഇവിടെ സിൽവർ ലൈനാണ് മാറ്റിവയ്ക്കാൻ പോകുന്നത്, സിൽവർ ലൈൻ ജനവിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ജനങ്ങൾ അതിനെതിരെ വോട്ട് ചെയ്യും, ഞങ്ങളുടെ പ്രചരണ ആയുധം സിൽവർ ലൈനാണെന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ നമ്മൾ നോക്കേണ്ടത് ഇവിടെ കല്ലിടുന്നതിന് മുമ്പേ തന്നെ പറിച്ച് കളയുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്ന സ്ഥലത്ത് ആ സിൽവർ ലൈൻ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് കൊണ്ടുവരുന്നതിനെ ചെറുക്കാനാണ് എൽ ഡി എഫ് ശരിയായിട്ട് ശ്രമിക്കേണ്ടതെന്നുള്ള തോന്നലുണ്ടാകും. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രസംഗം, അവിടെ മണ്ഡലത്തിലെ ഈ പ്രചരണത്തിൻ്റെ കന്നി പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ നിർബന്ധമായിട്ടും ഈ സിൽവർ ലൈൻ പദ്ധതി ഇവിടെ കൊണ്ടുവരും, അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, പിന്നോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതവർ ഞങ്ങളുടെ രാഷ്ട്രീയ ആയുധവും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിഷയവും ഇത് തന്നെയാണ്, സിൽവർ ലൈനും വികസനവുമാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അതിൽ നിന്ന് കിട്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് മാത്രം അടിക്കേണ്ടതിന് പകരം പിന്നീട് അടുത്ത ഘട്ടങ്ങളിലേക്ക് പോവുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അവർ പരാതി കൊടുത്തപ്പോൾ അതിലെ വാക്കുകൾ പിടിച്ച് സർക്കാരിനെതിരെ പോകുന്നു, മുഖ്യമന്ത്രിക്കെതിരെ പോകുന്നു, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ സംഭവത്തിൽ എൽ ഡി എഫിൻ്റെ ശ്രമഫലമായിട്ടാണോ അല്ലയോ എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും നടി മറ്റൊരു സഹപ്രവർത്തകയെയും കൊണ്ട് മുഖ്യമന്ത്രിയെ ചെന്ന് കാണുന്നു, അവിടെ 15 മിനിറ്റ് സംസാരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അവർ പറയുന്നു ഞാൻ സർക്കാരിനെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ ഒന്നും പറഞ്ഞില്ല, മുഖ്യമന്ത്രിയിൽ വിശ്വാസമുണ്ട്, അദ്ദേഹം കാര്യം വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുമെന്നുള്ളതുകൊണ്ട് ഞാൻ തിരിച്ചെന്തെങ്കിലും പറഞ്ഞതായിട്ട് ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയും എന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് ആ പടക്കം ചെയ്യുന്നു. അങ്ങനെ അതിനിടയിലാണ് ഈ പ്രശ്നങ്ങൾ ഓരോന്നും വരുന്നത്. ഇപ്പോൾ ഈ അശ്ലീല വീഡിയോയുടെ കാര്യം, അശ്ലീല വീഡിയോ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടേതല്ല, ഇപ്പോൾ ഇവിടെ നിജേഷ് ഇവിടെ പറഞ്ഞ പോലെ ഞങ്ങൾക്കൊരു പങ്കുമില്ല, ഞങ്ങളത് അറിയില്ല, അത് വേറെ ആരെങ്കിലുമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് വേണ്ടത്. പക്ഷേ പ്രതിപക്ഷ നേതാവിന് അവിടെയും പിഴച്ചു, അദ്ദേഹം പറഞ്ഞു ഇത് ആരാണ് പ്രചരിപ്പിക്കാത്തത്. കാരണം ഇത്തരത്തിൽ കൊണ്ടുപോകുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ, നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. പ്രത്യേകിച്ച് സതീശനെ സംബന്ധിച്ചിടത്ത് അദ്ദേഹം പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്ന അദ്ദേഹത്തിൻ്റെ തട്ടകത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ
അവരുടെ കൈവശം ഉണ്ടായിരുന്നു. ഒരിക്കലും 22,000 വോട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നോട്ട് 12,000-11,000 വോട്ടിന്റെ ഘട്ടം വരെ എത്തിയെങ്കിൽ പോലും വൻഭൂരിപക്ഷമാണത്. ഇത്രയും കാലം ആ മണ്ഡലം ആധിപത്യത്തോട് കൂടിയിട്ട് കൊണ്ടുപോയ ഒരു മുന്നണിയുടെ നേതാവ് ഒരിക്കലും ഇത്തരത്തിൽ പറയാൻ പാടില്ല. ഇത് അവരുടെ ആരെങ്കിലും പ്രവർത്തകർ ചെയ്തതാണെങ്കിൽ പോലും അതിനെ തള്ളി പറയുകയാണ്. ഇപ്പോൾ നിജേഷ് ചെയ്താണ് ബുദ്ധിപൂർവമായിട്ട് വിവേകപൂർവമായിട്ടുള്ള മറുപടി. ആ മറുപടി പറയുന്നതിന് അവിടെ അത് പറയാൻ ഈ പ്രതിപക്ഷ നേതാവിന് തെറ്റി. ഇങ്ങനെ തെറ്റുകളുടെ ഒരു ആവർത്തനം ഉണ്ടാവുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇനി നമ്മുടെ സാബു ജേക്കബ് കനിഞ്ഞരുളിയാൽ മാത്രമേ എന്തെങ്കിലും ഒരു രക്ഷയോ. പക്ഷേ അപ്പോൾ പോലും 100% ഈ വോട്ടുകൾ, ഈ 2020 കിട്ടിയ വോട്ടുകൾ സാബു ജോസഫ് ജേക്കബ് പറഞ്ഞാൽ നടക്കുന്നതാണ് എന്നുള്ള മൂഢവിശ്വാസം എനിക്കില്ല. അതൊരു 20% ഒക്കെ വരും. ആ 20% കൊണ്ട് ജയിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എന്തായാലും ഇതിൽ വലിയ വീഴ്ച, ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച UDF ഉണ്ടായി. പിന്നെ അവരുടെ ഭാഗത്തുണ്ടായ കൊഴിഞ്ഞുപോക്കുകൾ, നമ്മൾ KV തോമസിൽ തുടങ്ങി ആ മണ്ഡലത്തിൽ തന്നെ മുരളീധരൻ, അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ഗോപിനാഥ്, പാലക്കാട്ട് ഗോപിനാഥ്, തൃശ്ശൂരിൽ DC ജനറൽ സെക്രട്ടറി ഹരി തുടങ്ങിയിട്ട് ഇങ്ങനെ കൊഴിഞ്ഞുപോക്കൽ ഈ ഒരു മാസത്തിനിടയിലാണ് ഉണ്ടാവുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ അതൊന്നും പരിഹരിക്കാതെ മൊത്തമായിട്ട് ഓടി നടക്കുന്നു. കുറേ നേതാക്കന്മാർ ഇവിടേക്ക് വരുന്നില്ല. ഡൊമിനിക് പ്രസന്റേഷൻ ആദ്യ ദിവസം പറഞ്ഞ കാര്യം ഇതുവരെ മാറ്റി പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ഇത്തരം കുറേ കാര്യങ്ങൾക്കിടയിൽ വളരെ ഈസിയാണ് UDF വിജയമെന്ന് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അതിന് കഴിയുന്നില്ല എന്ന് ചേർത്തെ ആത്മാർത്ഥമായിട്ട് പറയട്ടെ.